ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ സ്റ്റുഡൻറ് മീറ്റ്. എട്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ ദ ഹ്യൂസ് ആൻഡ് വ്യൂസ് എന്നുള്ള യൂണിറ്റിലെ ദ മിസ്റ്റീരിയസ് പിക്ചർ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണ്? നിഗൂഢത എന്നാണ്. അപ്പോൾ നിഗൂഢമായൊരു പിക്ചറാണ് ഇതിൻ്റെ, ഈ ചാപ്റ്ററിൻ്റെ പേര് നിഗൂഢമായ ഒരു പിക്ചർ, ഒരു ചിത്രം. അപ്പോൾ അതിന് ഇൻട്രൊഡക്ഷൻ ഉണ്ടാവുന്ന വായിച്ചു നോക്കാം. ലെറ്റ്സ് റീഡ് എ സ്റ്റോറി ഫ്രം ദ ലെജൻഡ് ഓഫ് ദ ഗ്ലോറിയസ് അഡ്വഞ്ചേഴ്സ് ഓഫ് ടിൽ ഒലൻസ്പീഗൽ. ഇറ്റ് നറേറ്റ്സ് എൻ ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡ് ഫ്രം ദ ലൈഫ് ഓഫ് എൻ ആർട്ടിസ്റ്റ്. അപ്പോൾ നമ്മൾ ഇനി ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കിവിടെ പഠിക്കാനുള്ളത് ഒരു സ്റ്റോറി. ആ സ്റ്റോറി എടുത്തിരിക്കുന്നത് ദി ലെജൻഡ് ഓഫ് ദ ഗ്ലോറിയസ് അഡ്വഞ്ചേഴ്സ് ഓഫ് ടിൽ ഒലൻസ്പീഗൽ എന്നുള്ളതിൽ നിന്നാണ്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ നറേറ്റ് ചെയ്യുന്നത് ഈ സ്റ്റോറിയിൽ, ദ മിസ്റ്റീരിയസ് പിക്ചർ എന്നുള്ള സ്റ്റോറിയിൽ. അപ്പോൾ ടിൽ ആണ്, ടിൽ ഒലൻസ്പീഗലാണ് ഇതിലെ ക്യാരക്ടർ, ഫസ്റ്റ് ക്യാരക്ടർ, മെയിൻ ക്യാരക്ടർ. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോകാം. ടിൽ ഇൻ ദ കോഴ്സ് ഓഫ് ഹിസ് വാൻഡറിങ്സ് ഫ്രം കോട്ട് ടു കോട്ട് റോഡ് ടു ദ പാലസ് ഓഫ് ദ ആർച്ച് ഡ്യൂക്ക് ഓഫ് ബാറ്റൻബർഗ് ഓൺ ഹിസ് ഡോങ്കി. ടിൽ, ടിൽ എന്ന് പറഞ്ഞാൽ ക്യാരക്ടറിൻ്റെ പേര്. ടിൽ വാൻഡറിങ് എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിയുക എന്നാണ്. റോഡ് എന്ന് പറഞ്ഞാൽ സഞ്ചാരം, യാത്ര എന്നാണ് അർത്ഥം. അപ്പോൾ ടിൽ എന്നാൾ കോട്ട് ടു കോട്ട് വാൻഡർ ചെയ്യാണ്, ഓരോ ഭാഗത്തു നിന്നും മറ്റേ ഭാഗത്തേക്ക് തന്നെ എന്താ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളിപ്പോൾ എത്തിയിരിക്കുന്നത് ആർച്ച് ഡ്യൂക്ക് ഓഫ് ബാറ്റൻബർഗിൻ്റെ പാലസിലാണ്. ഓൺ ഹിസ് ഡോങ്കി, ഡോങ്കിമയാണ് കഴുതപ്പുറത്താണ് അയാൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ കോട്ട് ടു കോട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആർച്ച് ഡ്യൂക്ക് ഓഫ് ബാറ്റൻബർഗിൻ്റെ പാലസിൽ എത്തിയിരിക്കുകയാണ്, ഓൺ ഹിസ് ഡോങ്കി. ഹിസ് ക്ലോത്ത്സ് ആൻഡ് അപ്പിയറൻസ് അട്രാക്റ്റഡ് എവരിവൺസ് അറ്റൻഷൻ. അയാളുടെ ഡ്രസ്സിങ്, വസ്ത്രങ്ങളും അതുപോലെ ആ ഒരു അപ്പിയറൻസ് എല്ലാം എല്ലാവരുടെയും ശ്രദ്ധ അട്രാക്റ്റ് ചെയ്യുന്ന രീതിക്കുള്ള ഒരു അപ്പിയറൻസാണ്. ഹിസ് ക്യാപ് വാസ് സെറ്റ് സ്മാർട്ട്ലി ഓൺ ഹിസ് ഹെഡ് ആൻഡ് ദ ത്രീ ബ്രൈറ്റ് ഫെതേഴ്സ് ഓൺ ഇറ്റ് ഡാൻസ്ഡ് ഇൻ ദ ബ്രീസ് ആസ് ഹി റോഡ്. അപ്പോൾ അയാളുടെ ക്യാപ്പ്, തൊപ്പി, അദ്ദേഹത്തിൻ്റെ തൊപ്പി അയാളുടെ തലയിൽ നല്ല വെൽ സെറ്റിൽഡായി നേരെ വൃത്തിയിലിരിക്കുന്നുണ്ട്. കൂടാതെ അയാൾ യാത്ര ചെയ്യുമ്പോൾ കാറ്റിൽ അയാളുടെ തൊപ്പിയുടെ മുകളിൽ ഒരു മൂന്ന് ബ്രൈറ്റ് ഫെതേഴ്സ് ഉണ്ട്, അതായത് തൂവലുകൾ, തിളങ്ങുന്ന തൂവലുകളുണ്ട്. അതിങ്ങനെ എന്താ കാറ്റിൽ ഡാൻസ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. ബ്രീസ് എന്ന് പറഞ്ഞ കാറ്റ്, ഇളം കാറ്റ് എന്നാണ് അർത്ഥം. അറ്റ് ദ മെയിൻ എൻട്രൻസ് ടു ദ പാലസ് ദ ക്യാപ്റ്റൻ ഓഫ് ദ ഗാർഡ്സ് കോൾഡ് ഔട്ട് ടു ഹിം, ഹേ ദ യു ഫെലോ ഓൺ ദ ഡോങ്കി, വി ഡോണ്ട് അലോ എനി ലോഫേഴ്സ് ഹിയർ, യു ആൻഡ് യുവർ ഡോങ്കി ഓൾറെഡി ലുക്ക് ലൈക്ക് സ്കെൽട്ടൺസ്. അപ്പോൾ അയാൾ പാലൻസിൻ്റെ മെയിൻ എൻട്രൻസിൽ പ്രധാന കവാടത്തിലെത്തിയിരിക്കുകയാണ്, അകത്തേക്ക് കടക്കാനുള്ള കവാടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കാവൽഭടന്മാരുണ്ടാവല്ലോ, അതിൻ്റെ ക്യാപ്റ്റൻ ഓഫ് ദ ഗാർഡ്സ് കോൾഡ് ഔട്ട് ടു ഹിം, അയാളെ വിളിച്ചു, ഹേ ദ യു ഫെലോ ഓൺ ദ ഡോങ്കി, ആ കഴുതപ്പുറത്തുള്ള ആളെ എന്ന് വിളിക്കുകയാണ്. വി ഡോണ്ട് അലോ എനി ലോഫേഴ്സ് ഹിയർ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെയൊന്നും ഞങ്ങൾ ഇവിടെ അലോ ചെയ്യാറില്ല, ഇവിടെ അനുവദിക്കാറില്ല. ലോഫേഴ്സ് എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് ലക്ഷ്യമില്ലാതെ നടക്കുന്ന ആളുകളെ എന്നൊക്കെയാണ് അർത്ഥം. യു ആൻഡ് യുവർ ഡോങ്കി ഓൾറെഡി ലുക്ക് ലൈക്ക് സ്കെൽട്ടൺസ്, താനും തൻ്റെ കഴുതയും ഒരു സ്കെൽട്ടൺ പോലെയാണ് കാണുന്നത്, അതായത് അസ്ഥികൂടം പോലെയാണ് നിങ്ങളെ കണ്ടാല്, അപ്പോൾ മെലിഞ്ഞ ഒട്ടിയ ശരീരങ്ങളായിരിക്കാം. സെക്കൻഡ് പാരഗ്രാഫ്, ദ ക്യാപ്റ്റൻ ഓഫ് ദ ഗാർഡ് വാസ് എ ടാൾ വെൽ ബിൽറ്റ് റെഡ് ഹെയർഡ് മാൻ ഓഫ് അബൌട്ട് 25. അപ്പോൾ ക്യാപ്റ്റന്, ആ ഗാർഡിൻ്റെ ക്യാപ്റ്റൻ, ഇപ്പോൾ അയാളോട് സംസാരിച്ച ടില്ലിൻ്റെ അടുത്ത് സംസാരിച്ച ക്യാപ്റ്റൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് പറയുകയാണ്. ടോൾ, നീളമുള്ള, വെൽ ബിൽറ്റ്, നല്ലൊരു ശരീരമുള്ള, ഒത്ത ശരീരമുള്ള, റെഡ് ഹെയർഡ് മാൻ, ചുവന്ന കളറുള്ള മുടിയുള്ള മനുഷ്യൻ, ഓഫ് അബൌട്ട് 25, 25 വയസ്സുള്ള. അപ്പോൾ ക്യാപ്റ്റൻ ഓഫ് ദ ഗാഡ് വാസ് എ ടോൾ വെൽ ബിൽറ്റ് റെഡ് ഹെയർഡ് മാൻ ഓഫ് അബൌട്ട് 25, 25 വയസ്സുള്ള, ചുവന്ന മുടിയുള്ള, നല്ല ശരീരമുള്ള, നീളമുള്ള ഒരാളാണ് ക്യാപ്റ്റൻ. ഹി വാസ് ഹാൻസംലി ഡ്രസ്ഡ് ഇൻ ഹിസ് ഗോൾഡ് ബ്രേഡഡ് യൂണിഫോം. അയാളുടെ ഡ്രസ്സിങ് പറയാണ്, യൂണിഫോമാണിട്ടിരിക്കുന്നത്, യൂണിഫോമിൽ ഗോൾഡ് ബ്രേഡഡ് യൂണിഫോമാണ്, അതായത് ഗോൾഡ് ചെയിൻസ്, ഗോൾഡ് ചെയിൻസ് തൂക്കിയിട്ടുള്ള യൂണിഫോമാണ് അയാൾ ഹാൻസംലി വെയർ ചെയ്തിരിക്കുന്നത്. ടിൽ ലുക്ക്ഡ് അറ്റ് ഹിം കൂളി ആൻഡ് ദെൻ ഡിസ്മൗണ്ടഡ് ഫ്രം ഹിസ് ഡോങ്കി. അപ്പോൾ അയാളത് പറഞ്ഞപ്പോൾ, നിങ്ങൾ സ്കെൽട്ടണ പോലെന്നൊക്കെ പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്തെ കൂളായിട്ടൊന്ന് നോക്കി, എന്നിട്ട് ഡിസ്മൗണ്ടഡ് ഫ്രം ഹിസ് ഡോങ്കി, ഡോങ്കിൻ്റെ പുറത്ത് നിന്ന് ഇറങ്ങി. ഹി ബൗഡ് ലോ ആൻഡ് സെഡ്, അപ്പോൾ തല കുനിച്ച് ഒന്ന് പതിഞ്ഞ സ്വരത്തിൽ ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടിയാണത്. മേ ഗോഡ് ബ്ലെസ് യു സർ ക്യാപ്റ്റൻ, ഇഫ് ഐ ലുക്ക് ലൈക്ക് എ സ്കെൽട്ടൺ ഇറ്റ് ഈസ് നോട്ട് മൈ ഫോൾട്ട്.
അപ്പോൾ ആദ്യം അയാൾ വിഷയാണ് ഗോഡ് ബ്ലെസ് യു സർ എന്ന് പറയുകയാണ്. അപ്പോൾ അത്രയും ബഹുമാനത്തോടു കൂടിയാണ് ക്യാപ്റ്റൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ടിൽ, ഇഫ് ഐ ലുക്ക് ലൈക്ക് എ സ്കെൽട്ടൺ ഇറ്റ് ഈസ് നോട്ട് മൈ ഫോൾട്ട്. ഞാനൊരു അസ്ഥികൂടത്തെ പോലെ സ്കെൽട്ടൺ പോലെ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റല്ല. ഐ എം വെരി ഹംഗ്രി, എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്. ഐ ഹാവ് കം ഹിയർ ബിക്കോസ് ഐ ആം ഫോഴ്സ്ഡ് ടു, ഞാനിങ്ങോട്ട് വരാൻ നിർബന്ധിതനായതാണ്. ഇഫ് യു വിൽ ബി സോ ഗുഡ് ആസ് ടു ഗിവ് മീ എ പീസ് ഓഫ് ദ ഗോൾഡ് കോഡ് ദാറ്റ് യു വെയർ ഓൺ യുവർ കോട്ട്, ഐ വിൽ ഗോ ആൻഡ് ഹാങ് മൈസെൽഫ് ബൈ ദ ടീത്ത് ഓൺ ദാറ്റ് ലാർജ് ലെഗ് ഓഫ് മട്ടൺ ദാറ്റ് ഐ സീ ഹാങ്ങിങ് ഇൻ ദാറ്റ് ബച്ചേഴ്സ് ഷോപ്പ്. അപ്പോൾ ഞാനിങ്ങോട്ട് വരാൻ നിർബന്ധിതനായതാണ്, എനിക്ക് ഭയങ്കര വിശപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറയുന്നത്, നിങ്ങൾ ഒരു മനസ്സ് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കോട്ടിലുള്ള ഗോൾഡ് ചെയിൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പീസ് എനിക്ക് തരികയാണെങ്കിൽ ഞാൻ അതുകൊണ്ട് പോകും. എന്നിട്ട് ബച്ചേഴ്സ് ഷോപ്പിലുള്ള ഒരു മട്ടൻ്റെ പീസ്, ലാർജ് ലെഗ് ഓഫ് മട്ടൺ, മട്ടൻ്റെ ലെഗ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്, അത് ഞാൻ എൻ്റെ പല്ലുകൾ കൊണ്ട് കടിച്ച് തൂങ്ങുമെന്നാണ് പറയുന്നത്. അതിവിടെ ഒന്നും അല്ല, അത് അർത്ഥമാക്കുന്നത് അയാളുടെ വിശപ്പിൻ്റെ ആഘാതമാണ് എന്താ അർത്ഥമാക്കുന്നത്. ഓൾറെഡി ഇങ്ങോട്ട് വരാൻ തന്നെ നിർബന്ധിതനായതാണ്, കയ്യിൽ ക്യാഷ് ഇല്ല തോന്നുന്നു, അപ്പോൾ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ നിങ്ങളുടെ കോട്ടിലുള്ള ആ ഒരു ഗോൾഡ് ചെയിൻ, നമ്മൾ ഓൾറെഡി പറഞ്ഞു ഗോൾഡ് ബ്രേഡഡ് യൂണിഫോം പറഞ്ഞു, അപ്പോൾ ഗോൾഡ് ചെയിനിൽ നിന്ന് ഒരു പീസ് തരികയാണെങ്കിൽ ഞാൻ അതുകൊണ്ട് പോയി ബച്ചേഴ്സ് ഷോപ്പിൽ നിന്ന് മട്ടൺ വാങ്ങിച്ച് കഴിക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്താ മട്ടൻ്റെ ലെഗ്, വലിയൊരു ലെഗ് എന്ന് പറഞ്ഞാൽ അത്രയും അയാൾ ഡ്രസ്സിൽ തൂക്കിയിട്ട് ആ ചെയിന് ഇയാളുടെ വിഷപ്പടക്കാൻ, ഒരുപാട് വിഷപ്പടക്കാൻ, വലിയൊരു ലെഗ്, ലാർജ് ലെഗ് ഓഫ് മട്ടൺ എന്നല്ലേ പറഞ്ഞു, വിഷപ്പടക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാളുടെ വിശപ്പിൻ്റെ ആ ഒരു ആഘാതമാണ് അതിൽ കാണിക്കുന്നത്. ദ ക്യാപ്റ്റൻ വാസ് പ്ലേയിങ് എ ഗെയിം ഓഫ് ചെസ് വിത്ത് അനദർ ഓഫീസർ. അപ്പോൾ ആ ക്യാപ്റ്റൻ മറ്റൊരു ഓഫീസറുമായിട്ട് ചെസ് കളിക്കുകയായിരുന്നു. ഹി ലുക്ക്ഡ് ക്യൂരിയസ്ലി അറ്റ് ടൈൽ. അപ്പോൾ ടൈലിൻ്റെ മുഖത്തേക്ക് ക്യൂരിയസ്ലി ഒന്ന് ഒരു എന്താ ഒരു ആകാംക്ഷയോടെ ഒന്ന് നോക്കി. വേർ ഡു യു കം ഫ്രം, ഹി ആസ്ക്ഡ്. താങ്കൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഫ്രം ഫ്ലാൻഡേഴ്സ്, റിപ്ലൈ ടൈൽ. അപ്പോൾ ടൈല് റിപ്ലൈ ചെയ്തു ഫ്രം ഫ്ലാൻഡേഴ്സ്, ഫ്ലാൻഡേഴ്സിൽ നിന്നാണെന്ന്. വാട്ട് ഡു യു വാണ്ട്, തനിക്ക് എന്താണ് ആവശ്യം, എന്താണ് ആവശ്യം കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ചോദിക്കുകയാണ്. ഐ ഷുഡ് ലൈക്ക് ടു ഷോ ഹിസ് ഹൈനസ് ദ ആർച്ച് ഡ്യൂക്ക് വൺ ഓഫ് മൈ പെയിൻറ്റിങ്സ്. ഐ ആം എ പെയിൻറ്റർ, ഞാനൊരു പെയിൻറ്ററാണ്. അപ്പോൾ ഇവിടുത്തെ രാജാവായ ആർച്ച് ഡ്യൂക്സിന്, ഹിസ് ഹൈനസ് എന്ന് പറഞ്ഞാൽ ആ രാജാവിൻ്റെ, ആർച്ച് ഡ്യൂക്ക് രാജാവിനെ പുകഴ്ത്തി പറയുകയാണ്, ആ രാജാവിന് എൻ്റെ ഒരു പെയിൻറ്റിങ് കാണിക്കാൻ വേണ്ടി, ഷോ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. ഐ ആം എ പെയിൻറ്റർ. വെൽ, ഇഫ് യു ആർ എ പെയിൻറ്റർ ആൻഡ് ഇഫ് യു കം ഫ്രം ഫ്ലാൻഡേഴ്സ് യു മേ കം ഇൻ, സെഡ് ദ ക്യാപ്റ്റൻ സം വാട്ട് ഇൻട്രസ്റ്റഡ്. ഓക്കെ, താങ്കളൊരു പെയിൻറ്ററാണ്, അതുപോലെ താങ്കൾ ഫ്ലാൻഡേഴ്സിൽ നിന്നാണ് വരുന്നത് എങ്കിൽ താങ്കൾക്ക് തീർച്ചയായും ഉള്ളിലേക്ക് വരാം. സെഡ് ദ ക്യാപ്റ്റൻ സം വാട്ട് ഇംപ്രസ്ഡ്, അയാൾ എന്തോ ഒരു ഇമ്പ്രസ് ആയി പെട്ടെന്ന്. എന്താ ഇയാളെ ഒരു സ്കെൽട്ടണെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ആൾ പെട്ടെന്ന് പെയിൻറ്ററാണ്, ഫ്ലാൻഡേഴ്സിലെ പെയിൻറ്ററാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഇമ്പ്രസ്ഡായി, താങ്കൾക്ക് അകത്തേക്ക് വരാമെന്ന് പറയാണ്. ദ ക്യാപ്റ്റൻ ന്യൂ ദാറ്റ് ഫ്ലെമിഷ് പെയിൻറ്റേഴ്സ് ആൻഡ് ദെയർ പിക്ചേഴ്സ് വേർ ഇൻ ഗ്രേറ്റ് ഡിമാൻഡ് ഓൾ ഓവർ യൂറോപ്പ്. ഫ്ലെമിഷ് പെയിൻറ്റേഴ്സിനും അവരുടെ പിക്ചേഴ്സിനും യൂറോപ്പിൽ മുഴുവൻ നല്ലൊരു ഗ്രേറ്റ് ഡിമാൻഡ്, നല്ലൊരു ഡിമാൻഡുണ്ട്, നല്ലൊരു പ്രശംസയുണ്ട് എന്ന് ഈ ക്യാപ്റ്റന് അറിയാം. അപ്പോൾ ഇറ്റിൽ ഒരു പെയിൻറ്ററാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് അത്രയും എന്തോ ഒരു പ്രശസ്തിയുള്ള ഒരാളാണെന്ന് വിചാരിച്ചാണ് അകത്തേക്ക് വരാൻ പറയുന്നത്. ടിൽ വാസ് പ്രസൻറ്റഡ് ടു ദ ആർച്ച് ഡ്യൂക്ക്. ടിലിനെ ആർച്ച് ഡ്യൂക്ക് രാജാവിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തു. ഹി സല്യൂട്ടഡ് ദ ആർച്ച് ഡ്യൂക്ക് 3 times ആൻഡ് സ്റ്റുഡ് ബിഫോർ ഹിം വിത്ത് ഹിസ് ഹെഡ് ബൗഡ്. അപ്പോൾ ടിൽ ആ രാജാവിനെ, ആർച്ച് ഡ്യൂക്ക് രാജാവിനെ സല്യൂട്ട് ചെയ്തു, അതും 3 times, 3 times വണങ്ങി. പിന്നെ സ്റ്റുഡ് ബിഫോർ ഹിം വിത്ത് ഹിസ് ഹെഡ് ബോർഡ്, തല താഴ്ത്തി കുറച്ച് ബഹുമാനത്തോടു കൂടി അയാളുടെ മുന്നിൽ നിന്നു. അപ്പോൾ അത്രയും ബഹുമാനിക്കുകയാണ്. ആദ്യം ക്യാപ്റ്റൻ എന്താ ഗാഡ് ഓഫ് ക്യാപ്റ്റൻ ഓഫ് ഗാഡ് ഇയാളെ ഓൾറെഡി കളിയാക്കിയെങ്കിലും അയാളെയും ഇദ്ദേഹം ബഹുമാനിച്ചു, റെസ്പെക്റ്റ് ചെയ്തു. ഇപ്പോൾ വീണ്ടും രാജാവിനെ അതിലേറെ റെസ്പെക്റ്റ് ചെയ്യാണ്, 3 times സല്യൂട്ട് ചെയ്തു, പിന്നെ തല കുമ്പിട്ട് നിന്നു. പിന്നെ പറയാണ്, മേ യുവർ ഹൈനസ് പാർഡൺ മീ ഫോർ മൈ റാഷ്നെസ് ഇൻ തിങ്കിങ് ദാറ്റ് വൺ ഓഫ് മൈ പെയിൻറ്റിങ്സ് വിൽ പ്ലീസ് യുവർ ഹൈനസ്. ഐ ഹാവ് ബ്രൗട്ട് എ പിക്ചർ ഓഫ് ആർ ലേഡി ദ വിർജിൻ ഇൻ ഹെർ റോയൽ റോബ്സ്. ഐ ഹാവ് പെയിൻറ്റഡ് ഇറ്റ് സ്പെഷ്യലി സോ ദാറ്റ് ഐ മൈറ്റ് ലേ ഇറ്റ് അറ്റ് യുവർ നോബിൾ ഫീറ്റ്. മേ യുവർ ഹൈനസ് പാർഡൺ മീ, പാർഡൺ മീ എന്ന് പറഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ പൊറുക്കണം എന്ന് പറയാണ്.
ഫോർ മൈ റാഷ്നസ് ഇൻ തിങ്കിങ് ദാറ്റ്. റാഷ്നസ് എന്ന് പറഞ്ഞാൽ അവിവേകം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. മൈ പെയിൻറ്റിങ്സ് വിൽ പ്ലീസ് യുവർ ഹൈനസ്. അപ്പം നിങ്ങളുടെ മുന്നിൽ എൻ്റെ പെയിൻറ്റിങ്സ് കാണിച്ചാൽ നിങ്ങൾക്കത് സന്തോഷമാകും. നിങ്ങളുടെ പ്രശസ്തി, എത്രയും പ്രശസ്തിയിലിരിക്കുന്ന ആളാണല്ലോ, അപ്പം നിങ്ങൾക്ക് അത് സന്തോഷമാകും എന്ന് ഞാൻ കരുതുന്നുണ്ട്. പക്ഷെ അത് എൻ്റെ ഒരു അവിവേകമായി പോയെങ്കിൽ, ഞാൻ അങ്ങനെ കരുതുന്നത് തെറ്റായിപ്പോയെങ്കിൽ താങ്കൾ എന്നോട് ക്ഷമിക്കണമെന്ന് ആദ്യം തന്നെ പറയുകയാണ്. എന്നിട്ട് പിന്നെയുള്ള ശരിക്കും വിഷയത്തിലേക്ക് പറയാം. അപ്പോഴും അത് ബഹുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് എന്നോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയാണ്. ഐ ഹാവ് ബ്രൗട്ട് എ പിക്ചർ ഓഫ് ആ ലേഡി ദ വെർജിൻ ഇൻ ഹർ റോയൽ റോബ്സ്. ഞാനൊരു വെർജിൻ ലേഡിയുടെ പിക്ചർ വരഞ്ഞിട്ടുണ്ട്. ഇൻ ഹർ റോയൽ റോബ്സ്, നല്ല റോയലായിട്ടുള്ള ഡ്രസ്സുകളിൽ. റോയൽ റോബ്സ് എന്ന് വെച്ചാൽ അതാണ്, നല്ല രാജകീയമായ വസ്ത്രങ്ങളിലുള്ള ഒരു വെർജിൻ ലേഡിയുടെ പിക്ചർ വരഞ്ഞിട്ടുണ്ട്. ഐ ഹാവ് പെയിൻറ്റഡ് ഇറ്റ് സ്പെഷ്യലി സോ ദാറ്റ് ഐ മൈറ്റ് ലേ ഇറ്റ് ആറ്റ് യുവർ നോബിൾ ഫീറ്റ്. ഞാനത് വരഞ്ഞിരിക്കുന്നത് താങ്കളുടെ തൃപ്പാദകങ്ങൾ, താങ്കളുടെ പാദത്തിൽ സമർപ്പിക്കാൻ വേണ്ടിയാണ്. അത്രയും ബഹുമാന സൂചകമായിട്ടാണ് അതൊക്കെ ഉദ്ദേശിക്കുന്നത്. അതായത് അയാൾ അത്രയും ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രയും ശ്രദ്ധയോടുകൂടിയാണ് ഓരോ വാക്കുകളും ഇതിൽ പ്രയോഗിക്കുന്നത്. അപ്പം ഞാൻ വരഞ്ഞ പിക്ചർ, വെർജിൻ ലേഡിയുടെ പിക്ചർ താങ്കളെ കാണിക്കുകയാണ്. അത് താങ്കൾക്ക് സന്തോഷമാകും എന്ന്, താങ്കൾക്കത് ഇഷ്ടമാകും എന്ന് കരുതുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം എന്നാണ് പറയുന്നത്. Still paused a few moments for his words to sink it. Then he continued. എന്നിട്ട് കൊന്ന് നിർത്തി, അയാൾ പറയുന്നതൊന്ന് നിർത്തി. എന്നിട്ട് പിന്നെ വീണ്ടും അതിനെ ബാക്കി വീണ്ടും പറയാണ്. You must forgive me, your highness, if I have dared to hope that this picture will please you. വീണ്ടും അത് തന്നെ പറയാണ്. എന്താ, ഞാൻ ഈ പിക്ചർ താങ്കൾക്ക് ഇഷ്ടമാകും, താങ്കളെ സന്തോഷിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നത് തെറ്റാണെങ്കിൽ താങ്കൾ എന്നോട് ക്ഷമിക്കണം. Perhaps your highness might wish to offer me that the chair of your court painter who died recently. I can see the empty velvet chair waiting to be filled. അപ്പോൾ താങ്കൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അഥവാ ഇഷ്ടം ഞാനത് കരുതിയതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയാണ്. പിന്നെ പറയാണ്, Perhaps your highness might wish to offer me the chair of your court painter who died recently. അപ്പോൾ എന്താണ്, താങ്കളുടെ കോട്ട് പെയിൻറ്ററിൻ്റെ, കോട്ട് പെയിൻറ്ററായിട്ടുള്ള കഴിഞ്ഞ കോട്ട് പെയിൻറ്റർ മരിച്ച വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താങ്കൾ ചിലപ്പോൾ ഈ ചിത്രം കണ്ട്, പിക്ചർ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ ആ കോട്ട് പെയിൻറ്റർ സ്ഥാനത്തേക്ക്, നിങ്ങൾ എന്നെ ആ സ്ഥാനം എനിക്ക് ഓഫർ ചെയ്യുമായിരിക്കാം. ഐ ക്യാൻ സീ ദ എംപ്റ്റി വെൽവെറ്റ് ചെയർ വെയ്റ്റിംഗ് ടു ബി ഫിൽഡ്. ആ വെൽവെറ്റ് ചെയർ, ഒഴിഞ്ഞ വെൽവെറ്റ് ചെയർ ഫില്ലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നത് എനിക്കറിയാമെന്നാണ്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അതാണ്. അവിടെ കോട്ട് പെയിൻറ്റർ മരിച്ചുപോയി, ഡൈ ആയി എന്നുള്ളത് ഇയാൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഈ ആർച്ച്ഡ്യൂക്ക് രാജാവിൻ്റെ മുന്നിൽ തൻ്റെ പെയിൻറ്റിംഗ് കൊണ്ട് വന്നിരിക്കുകയാണ്. പെയിൻറ്റിങ് അയാൾക്ക് ഇഷ്ടമായി, അയാൾ ആ ആർച്ച്ഡ്യൂക്ക് രാജാവ് ഈ ടില്ലിനെ ഈ കോട്ട് പെയിൻറ്റർ സ്ഥാനത്തേക്ക് നിയമിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതും ഓരോ വാക്കുകളും പറയുന്നതും അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ്, അത്രയും തിരിച്ചൊരു മറുപടി പറയാൻ ഇല്ലാത്ത രീതിക്ക് അത്രയും സൂക്ഷ്മതയോടും ബഹുമാനത്തോടും കൂടിയാണ് ടില്ല് ഓരോ വാക്കുകളും പറയുന്നത്. ദ വിർജിൻസ് പിക്ചർ വാസ് എ സ്പ്ലെൻഡിഡ് പെയിൻറ്റിങ് ആൻഡ് ദ ആർച്ച്ഡ്യൂക്ക് മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ് അറ്റ് വൺസ്. ആ വിർജിൻ പിക്ചർ സ്പ്ലെൻഡിഡ് ആണ്, നല്ലൊരു, അയാൾക്ക് നല്ല ഇഷ്ടമായി. ആർക്ക്? ആർച്ച്ഡ്യൂക്ക് രാജാവിന് നല്ലോണം ഇഷ്ടമായി. ഹി എംബ്രേസ്ഡ് ആൻഡ് കിസ്ഡ് ഹിം ഓൺ ബോത്ത് ചീക്സ്. നല്ലോണം ഇഷ്ടമായപ്പോൾ ഇത് വരഞ്ഞാൾ പെയിൻറ്റർ ടിൽനി അതിലേറെ ഇഷ്ടമായി. എന്നിട്ട് അയാളെ കിസ് ചെയ്യാണ്, ഓൺ ഹിസ് ഓൺ ബോത്ത് ചീക്സ്, രണ്ട് കവിളുകളിലും കിസ് ചെയ്യാണ്, മാറി മാറി കിസ് ചെയ്യാണ്. ഹി സെഡ് എന്നിട്ട് പറഞ്ഞു, ഐ ഷാൾ ബി ഡിലൈറ്റഡ് ടു മേക്ക് യു മൈ കോട്ട് പെയിൻറ്റർ. അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ കോട്ട് പെയിൻറ്റർ ആക്കാൻ തീരുമാനിച്ചു, ഇനി അതിൽ സംശയമൊന്നുമില്ല എന്നാണ് ഞാൻ താങ്കളെ ക്ഷണിക്കാമെന്ന് പറയാണ്. ഹി ഡിറക്റ്റഡ് ഹിം ടു ദ ചെയർ ആൻഡ് മെയ്ഡ് ഹിം സിറ്റ് ഓൺ ഇറ്റ്. എന്നിട്ട് ആ കോട്ട് പെയിൻറ്റർ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് ടിൽ ഓൾറെഡി പറഞ്ഞല്ലോ, ആ കോട്ട് പെയിൻറ്റർ ചെയറിലേക്ക് ഡയറക്റ്റ് ചെയ്യാണ്, ഈ അങ്ങോട്ട് കൊണ്ടുപോയി ഇരുത്തുകയാണ്, ഈ ആർച്ച്ഡ്യൂക്ക് രാജാവ് ടില്ലിനെ കൊണ്ടുപോയി ഇരുത്തുകയാണ്. വെൽ മൈ ഡിയർ ഫെലോ, ഹി സെഡ്, യു ഡു ഹാവ് എ ടങ് ഇൻ യുവർ ഹെഡ് ആൻഡ് യു സെർട്ടൺലി സീം ടു നോ ഹൗ ടു യൂസ് ഇറ്റ്. യു ആർ എ വെരി ടോക്കറ്റീവ് ഫെലോ, ആരൻ്റ് യു. എന്നിട്ട് പിന്നെ ടില്ലിനെ പ്രശംസിച്ചുകൊണ്ട് പറയാണ്, ഓക്കെ വെൽ മൈ ഡിയർ ഫെലോ, യു ഡു ഹാവ് എ ടങ് ഇൻ യുവർ ഹെഡ്. ടങ് ഇൻ യുവർ ഹെഡ് എന്ന് താങ്കൾക്ക് തലയിൽ കൂടി ഒരു നാവുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്, പറയുന്നത്. പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ
നമ്മൾ പറയും നല്ല നാവുണ്ട്, നല്ല സംസാരിക്കാൻ കഴിയും, അതുപോലെ നല്ല നാവുണ്ട്, നന്നായി സംസാരിക്കാൻ കഴിയും. ആൻഡ് യു സെർട്ടൈൻലി സീം ടു നോ ഹൗ ടു യൂസ് ഇറ്റ്. നല്ല നാവും ഉണ്ട്, അതിനനുസരിച്ച് അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നന്നായിട്ട് വാക്സാമർത്ഥ്യം പറഞ്ഞ് ഒരാളെ പറഞ്ഞ് ബലിപ്പിച്ച് വാക്കുകൾ കൊണ്ട് ആളുകളെ മയക്കിയെടുക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. യു ആർ എ വെരി ടോക്കറ്റീവ് ഫെലോ ആരെൻ്റ് യു. താങ്കൾ നന്നായി സംസാരിക്കുന്ന ഒരാളാണ് അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ടിൽ റിപ്ലൈ പറയാണ്, യുവർ ഹൈനസ് മേ ഇറ്റ് പ്ലീസ് യു ടു റിമെമ്പർ മീ ആൻഡ് മൈ ഡോങ്കി ജെഫ് ഫോർ ജസ്റ്റ് വൺ മോർ മിനിറ്റ്. ടിൽ റിപ്ലൈഡ്, മൈ ഡോങ്കി ഹാസ് ബീൻ ഫീഡിംഗ് ഹിംസെൽഫ് ഫെയർലി വെൽ ഓൾ അലോങ് ദ വേ ഓൺ ദ തോൺസ് ഇൻ ദ ഹെഡ്ജസ് ആൻഡ് ദ ഗ്രാസ് ഓൺ ദ റോഡ് സൈഡ്സ്. അപ്പോൾ വീണ്ടും രാജാവിനെ പ്രശംസിക്കുകയാണ്. യുവർ ഹൈനസ് മേ ഇറ്റ് പ്ലീസ് യു ടു റിമെമ്പർ മീ ആൻഡ് മൈ ഡോങ്കി ജെഫ് ഫോർ ജസ്റ്റ് വൺ മോർ മിനിറ്റ്. ടിൽ റിപ്ലൈഡ്, മൈ ഡോങ്കി ഹാസ് ബീൻ രാജാവിനെ പ്രശംസിക്കുകയാണ്, എന്നിട്ട് പറയുകയാണ് ഞാനും എൻ്റെ ഡോങ്കിയുടെ പേരാണ് ജെഫ് എന്ന് ജെഫ് ആണെന്നാണ് ഡോങ്കിയുടെ പേര്. ഞങ്ങൾ ഹാസ് ബീൻ മൈ ഡോങ്കി ഹാസ് ബീൻ ഫീഡിംഗ് ഹിംസെൽഫ് ഫെയർലി വെൽ ഓൾ അലോങ് ദ വേ ഓൺ ദ തോൺസ് ഇൻ ദ ഹെഡ്ജസ് ആൻഡ് ദ ഗ്രാസ് ഓൺ ദ റോഡ് സൈഡ് ബട്ട് I have had nothing to eat for the past 3 days. അപ്പോൾ അയാളുടെ അവസ്ഥ വിവരിക്കുകയാണ്. അപ്പോൾ ഈ ആർച്ച്ഡ്യൂക്ക് രാജാവ് ഇയാളെക്കുറിച്ച് ചോദിക്കുക, അയാളെ പ്രശംസിച്ച് പറയുമ്പോൾ അയാൾ തിരിച്ച് അതിനുള്ള മറുപടിയല്ല പറയുന്നത്, അയാളുടെ അപ്പോഴത്തെ അവസ്ഥ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഡോങ്കിയുടെ പേരാണ് ജെഫ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി മൈ ഡോങ്കി ഹാഡ് ബീൻ ഫീഡിംഗ് ഹിംസെൽഫ്, സ്വയം ഫുഡ് കഴിച്ചിട്ടുണ്ട്. അലോങ് വേ ഓൺ ദ തോൺസ് ഇൻ ദ ഹെഡ്ജസ്. അപ്പോൾ കുറ്റിച്ചെടികളിൽ നിന്നുള്ള തോൺസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി മുള്ള് എന്നാണ്, ഹെഡ്ജ് പറഞ്ഞാൽ കുറ്റിച്ചെടിയാണ്. അപ്പോൾ കുറ്റിച്ചെടികളിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. ആൻഡ് ദ ഗ്രാസ് ഓൺ ദ റോഡ് സൈഡ്, റോഡ് സൈഡിൽ നിന്നുള്ള പുല്ലുകളൊക്കെ, ഗ്രാസ് എന്ന് പറഞ്ഞാൽ പുല്ല്. റോഡ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി ആദ്യം ഈ ടില്ലിനെയും ടില്ലിനെയും ഡോങ്കിയെയും കുറിച്ച് അപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ജെഫിനെയും കുറിച്ച് പറയുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ വരുന്ന വഴിക്ക് ഡോങ്കി അതായത് ജെഫ് റോഡ് സൈഡിൽ നിന്നും പുല്ലുകളും അതുപോലെ തോൺസ് ഇൻ ദ ഹെഡ്ജസ്സൊക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്, ഫുഡ് കഴിച്ചിട്ടുണ്ട്, കുറച്ചെങ്കിലും അവന് വയറുനിറച്ചിട്ടുണ്ട്. ബട്ട് ഐ ഹാവ് ഹാഡ് നത്തിങ് ടു ഈറ്റ് ഫോർ ദ പാസ്റ്റ് 3 days. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. മൈ സ്റ്റമക്ക് ഹാസ് ബീൻ കംപ്ലൈനിങ് വെരി ലൗഡ്ലി. എൻ്റെ വയറ് നന്നായിട്ട് കംപ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നല്ല 3 ദിവസമായിട്ട് വിഷമിക്കുകയാണ്. പെർഹാപ്സ് യുവർ ഹൈനസ് ക്യാൻ ഈവൻ ഹിയർ ഇറ്റ് നൗ. നല്ല വിഷമെന്ന് നല്ല ശബ്ദം ഉണ്ടാക്കണോ, ലൗഡ്ലി ശബ്ദം കംപ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കേൾക്കാൻ കഴിയുമായിരിക്കും. ഐ ഹാവ് ബീൻ ഫീഡിംഗ് മൈസെൽഫ് വിത്ത് ഡ്രീംസ് ഓഫ് ഗുഡ് ഫുഡ് ആൻഡ് ഡ്രിങ്ക് അറ്റ് യുവർ റോയൽ ടേബിൾ. അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടായിരുന്നു വന്നിരുന്നത്. എന്താണ് സ്വപ്നം കണ്ടിരുന്നത്? ഗുഡ് ഫുഡ് ആൻഡ് ഡ്രിങ്ക് അറ്റ് യുവർ റോയൽ ടേബിൾ. അപ്പോൾ രാജകൊട്ടാരത്തിലെ റോയൽ ടേബിളിൽ നിന്ന് നല്ല ഫുഡും നല്ല ഡ്രിങ്ക് നല്ല ഭക്ഷണ പാനീയങ്ങൾ കിട്ടുന്നത് ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ രാജാവ് ആർച്ച്ഡ്യൂക്ക് രാജാവ് ടില്ലിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ടില്ല് തിരിച്ച് ടില്ലിൻ്റെ അപ്പോഴത്തെ അവസ്ഥയാണ് പറഞ്ഞത്. ടില്ലും ടില്ലിൻ്റെ ഡോങ്കിയുടെ പേരാണ് ജെഫ്. രണ്ടുപേരും കൂടി വരുമ്പം ജെഫ് ഡോങ്കി ഓൾറെഡി വഴിയോരത്തു നിന്ന് റോഡ് സൈഡിൽ നിന്നുള്ള ഗ്രാസൊക്കെ കഴിച്ച് കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ 3 ദിവസമായി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വയറ് കംപ്ലെയിൻ ചെയ്യുന്നുണ്ടെന്ന്, ഒന്നും കഴിച്ചില്ല. അപ്പോൾ അത് കാരണം നല്ല കംപ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി സ്വപ്നം കണ്ടുകൊണ്ടാണ് വന്നിരുന്നത്. എന്താണ് സ്വപ്നം കണ്ടിരുന്നത്? ഗുഡ് ഫുഡ് ആൻഡ് ഡ്രിങ്ക് അറ്റ് യുവർ റോയൽ ടേബിൾ. അപ്പോൾ രാജകീയ ടേബിളിൽ നിന്നുള്ള നല്ല ഫുഡ് ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടാണ് വന്നിരുന്നത്. ദ ആർച്ച്ഡ്യൂക്ക് സ്മൈൽഡ് ആൻഡ് സെയ്ഡ്, വെൽ മൈ ഡിയർ ഫെലോ, യു വിൽ സെർട്ടൈൻലി ഹാവ് സംതിങ് മോർ സോളിഡ് ദാൻ ഡ്രീംസ് ടു ഫീഡ് ഓൺ, ബട്ട് വേർ ഇസ് യുവർ ഡോങ്കി? അപ്പോൾ ഇത് കേട്ടപ്പോൾ ആർച്ച്ഡ്യൂക്ക് ഒന്ന് ചിരിച്ചു, ആർച്ച്ഡ്യൂക്ക് രാജാവ് ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറയാണ്, വെൽ മൈ ഡിയർ ഫെലോ, ഓക്കെ വെൽ മൈ ഡിയർ ഫെലോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫെലോ എന്നൊക്കെ പറയുമ്പോൾ അത്രയും അടുപ്പമുള്ള ഒരാളെക്കുറിച്ച് പറയുന്ന പോലെ. ഓക്കെ, യു വിൽ സെർട്ടൈൻലി ഹാവ് സംതിങ് മോർ സോളിഡ് ദാൻ ഡ്രീംസ് ടു ഫീഡ് ഓൺ. താങ്കൾ സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ സോളിഡായിട്ട് കൂടുതൽ കഴിക്കാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ബട്ട് വേർ ഇസ് യുവർ ഡോങ്കി? പക്ഷേ അതിന് മുന്നേ വേർ ഇസ് യുവർ ഡോങ്കി, നിങ്ങളുടെ കഴുത എവിടെയാണെന്ന് ചോദിക്കുകയാണ്. കഴുതയെക്കുറിച്ച് അതായത് ഡോങ്കിയെക്കുറിച്ച് ജെഫിനെക്കുറിച്ച് പറഞ്ഞു, പിന്നെ അയാളുടെ സ്വപ്നത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പം നിങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടും, പക്ഷേ നിങ്ങളുടെ ഡോങ്കി എവിടെയാണെന്ന് ചോദിക്കുകയാണ്. ഐ ലെഫ്റ്റ് ഹിം ഔട്ട്സൈഡ് ഓപ്പോസിറ്റ് ദ പാലസ്. ഐ ഷാൾ ബി മോസ്റ്റ് ഗ്രേറ്റ്ഫുൾ ഇഫ് ജെഫ് ഈസ് ലുക്ക്ഡ് ആഫ്റ്റർ.
ഹി നീഡ്സ് എ ലിറ്റിൽ ഫോഡർ ആൻഡ് ലോഡ്ജിങ് അറ്റ് നൈറ്റ് സെഡ് ടിൽ. അപ്പോൾ ഡോങ്കി ഇവിടെ ചോദിച്ചപ്പോൾ ഡോങ്കിയുടെ കാര്യം പറയാണ്, ഐ ലെഫ്റ്റ് ഹിം ഔട്ട്സൈഡ്, ഞാൻ അവനെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്, ഓപ്പോസിറ്റ് ദ പാലസ്, പാലസിന് ഓപ്പോസിറ്റായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഐ ഷാൾ ബി മോസ്റ്റ് ഗ്രേറ്റ്ഫുൾ ഇഫ് ജെഫ് ഈസ് ലുക്ക്ഡ് ആഫ്റ്റർ. ജെഫിനെയും കൂടി ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കും താങ്കളോട്. ഹി നീഡ്സ് എ ലിറ്റിൽ ഫോഡർ ആൻഡ് ലോഡ്ജിങ് അറ്റ് നൈറ്റ്. അവന് ഒരുപാടൊന്നും ആവശ്യമില്ല, ആകെ കുറച്ച് അവന് കഴിക്കാനുള്ള ഫോഡർ എന്ന കാലിത്തീറ്റ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവന് കഴിക്കാനുള്ള ഡോങ്കിക്ക് സ്പെഷ്യൽ ഫുഡാവുമല്ലോ, അപ്പോൾ അത് കഴിക്കാനുള്ളതും ആൻഡ് ലോഡ്ജിങ് അറ്റ് നൈറ്റ്, രാത്രി എവിടെയെങ്കിലും കിടക്കാനുള്ള ഒരു സ്ഥലം കിട്ടിയാൽ മതി. സെറ്റിൽ ടിൽ പറഞ്ഞു, ഞാൻ അവനെ പാലസിൻ്റെ ഓപ്പോസിറ്റ് നിർത്തിയിരിക്കുകയാണ്, അപ്പോൾ അവനെ കൂടെ ഇവിടെ ലുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് നിങ്ങളോട് നന്ദിയുള്ള ആളായിരിക്കും ഞാൻ. അവന് ജസ്റ്റ് എന്തൊക്കെയാണ് വേണ്ടത്, ഫോഡർ ആൻഡ് ലോഡ്ജിങ് അറ്റ് നൈറ്റ്, അവന് കഴിക്കാനുള്ളതും അവന് രാത്രി കിടക്കാനുള്ള ഒരു ഇതും കൂടി വഴിയും മാത്രം ഉണ്ടായാൽ മതി എന്ന് പറയാണ് ടിൽ. ദ ആസ് യു ഇമ്മീഡിയറ്റ്ലി ഓർഡേർഡ് ദ ഡോങ്കി ടു ബി ടേക്കൻ കെയർ ഓഫ് ആൻഡ് ഹി ആഡഡ് ട്രീറ്റ് ഇറ്റ് ലൈക്ക് വൺ ഓഫ് മൈ ഓൺ അനിമൽസ്. അപ്പോൾ ആസ് ഡ്യൂക്ക് ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു ആ ഡോങ്കിനെ, ആ ജെഫിനെ അവിടെ പാലസിൽ തന്നെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, പാലസിലേക്ക് അകത്ത് കൊടുന്ന് അവന് വേണ്ട പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തു, ട്രീറ്റ് ഇറ്റ് ലൈക്ക് വൺ ഓഫ് മൈ ഓൺ അനിമൽസ്, എൻ്റെ സ്വന്തം ഓൺ എന്ന് പറഞ്ഞാൽ സ്വന്തം, എൻ്റെ സ്വന്തം മൃഗങ്ങളെ പോലെ അനിമൽസിനെ പോലെ തന്നെ അതിനെയും ട്രീറ്റ് ചെയ്യണം എന്ന് പറയാണ്. അപ്പോൾ അതിനർത്ഥം ആസ്റ്റുക്ക് രാജാവ് ടില്ലിനും ടില്ലിൻ്റെ ഡോങ്കിയായ ജെഫിലും ഒരുപാട് ഇമ്പ്രസ്ഡ് ആയി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു തവണ കാണുമ്പോഴേക്കും ഒരാളോട് ഒരു മൃഗത്തെ സ്വന്തം അനിമലിനെ പോലെ തന്നെ ട്രീറ്റ് ചെയ്യണമെന്ന് പറയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ടില്ലിൻ്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ബാക്കി ഇപ്പോൾ നമ്മൾ 4 പാരഗ്രാഫ് പറഞ്ഞു, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞൊന്ന് ചുരുക്കി പറയാം. ടിൽ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്, അപ്പോൾ കോട്ട് ടു കോട്ട് വാൻഡർ ചെയ്യുന്ന സമയത്ത് ആർച്ച്ഡ്യൂക്ക് ഓഫ് ബാറ്റൻബർഗിൻ്റെ പാലസിൽ എത്തി. അവിടെ ആദ്യം തന്നെ ക്യാപ്റ്റൻ ഓഫ് ഗാർഡ് ഈ ടില്ലിനെ കളിയാക്കുക ചെയ്തു, യു ആർ ലുക്ക് ലൈക്ക് എ സ്കെൽട്ടൺ, വി ഡോണ്ട് അലോ ലോഫേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ടില്ലെങ്കിലും ദേഷ്യപ്പെട്ടതൊന്നുമില്ല, ബഹുമാനത്തോടു കൂടി തന്നെ പറഞ്ഞു, എൻ്റെ വിശപ്പ് കാരണം, ഞാൻ ഹംഗ്രി കാരണമാണ് ഞാൻ ഇത്രയും സ്കെൽട്ടൺ ആയത്, പിന്നെ നിങ്ങളുടെ ഗോൾഡ് ബ്രേഡഡ് യൂണിഫോമിൽ എന്തെങ്കിലും ചെയിനിൽ ഒരു ചെയിനെ ഒരു പീസ് തരികയാണെങ്കിൽ എനിക്ക് എൻ്റെ വിശപ്പ് അകറ്റാമായിരുന്നു എന്നാണ് പറയുന്നത്. കുറച്ച് തമാശ രൂപേണയാണ് അവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ഡയറക്റ്റ് പറഞ്ഞാൽ മതി എനിക്ക് എൻ്റെ വിശപ്പ് അകറ്റാനുള്ള വഴി ആയതെന്ന് പറഞ്ഞാൽ മതി, പക്ഷേ തമാശ രൂപേണയാണ്, ഹ്യൂമർ സെൻസിലാണ് ഈ എന്താ ടില് അതൊന്ന് അവതരിപ്പിച്ചത്. അതിനുശേഷം ആസ്റ്റ്ഡ്യൂക്കിന് ആസ്റ്റ്ഡ്യൂക്ക് രാജാവിൻ്റെ മുന്നിൽ ടില്ലിനെ പ്രസൻറ്റ് ചെയ്യാണ്. ആദ്യം തന്നെ ചോദിച്ചു, ക്യാപ്റ്റൻ ചോദിച്ചു തങ്ങൾ എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. ഫ്ലാൻഡേഴ്സിൽ നിന്ന് വരുന്ന പെയിൻ്ററാണെന്ന് പറഞ്ഞപ്പോൾ ഇമ്പ്രസ്ഡ് ആയിട്ട് ആസ്റ്റ്ഡ്യൂക്കിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ ആസ്റ്റ്ഡ്യൂക്കിനെയും തന്നെ ടിൽ സംസാരിച്ചു കൊണ്ട് തന്നെ സംസാര കഴിവുകൊണ്ട് വാക്സാമർത്ഥ്യം കൊണ്ട് കയ്യിലെടുത്തു, ആക്ച്വലി ഫുൾ പ്രശംസിച്ച് സംസാരിച്ചു. ഒപ്പം തന്നെ കോട്ട് പെയിൻ്ററിൻ്റെ ചെയർ ഡയറക്റ്റ് ചോദിച്ചു, ഞാൻ നന്നായി വരച്ചത് ഈ പെയിൻറ് ചെയ്തത്, വിർജിൻ ലേഡിയുടെ പെയിൻറ്റിങ് ഞാൻ താങ്കൾക്കായി കൊണ്ടുവന്നത് ആ കോട്ട് പെയിൻ്ററിൻ്റെ സീറ്റ് ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊടുത്തു, ആ കോട്ട് പെയിൻ്ററിൻ്റെ സീറ്റ് കൊടുത്ത് അയാളെ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോങ്കി ജെഫിനെ കുറിച്ച് പറയാണ്, ഞാനും എൻ്റെ ഡോങ്കിയും പട്ടിണിയാണ്, ഡോങ്കി അറ്റ്ലീസ്റ്റ് വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ നിന്ന് പുല്ലെങ്കിലും കഴിച്ചിട്ടുണ്ട്, ഞാൻ 3 ദിവസമായി ഒന്നും കഴിച്ചിട്ടില്ല, അപ്പം ഞാൻ രാജകീയ ഫുഡ് നല്ല എന്താ ഗുഡ് ഫുഡ് ഡ്രീം ചെയ്തുകൊണ്ടാണ് വന്നിരുന്നതെന്ന് പറയാണ്. അപ്പോൾ ആസ്റ്റ്ഡ്യൂക്ക് രാജാവ്, താങ്കൾ സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ ഫുഡ് ഇവിടെ നിന്ന് കിട്ടും, പക്ഷേ നിങ്ങൾ ഡോങ്കി എവിടെയാണെന്ന് ചോദിക്കാം, ഡോങ്കിയെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്, ഡോങ്കിയെ കൂടി ഈ പാലസിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ നന്ദിയുള്ള ആളായേനെ ഞാൻ നിങ്ങൾക്ക്, ഡോങ്കിക്ക് ആകെ ഒരു ലിറ്റിൽ ഫോഡർ ആൻഡ് ലോഡ്ജിങ് മാത്രമേ വേണ്ടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആസ്റ്റ്ഡ്യൂക്ക് രാജാവ് അതും സന്തോഷത്തോടെ സ്വീകരിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ഓർഡർ ചെയ്യാണ്. എന്തിന്? ഡോങ്കിയെ നോക്കാൻ വേണ്ടിയും ഒപ്പം ഡോങ്കിയെ ഒരു ഒന്നുകൂടി ഉയർച്ചയിൽ നോക്കാൻ, ഓൺ അനിമൽ, രാജാവിൻ്റെ സ്വന്തം അനിമൽസിനെ നോക്കുന്ന പോലെ തന്നെ ഈ ടില്ലിൻ്റെ ഡോങ്കിയെയും ജെഫിനെയും നോക്കാൻ വേണ്ടി ഓർഡർ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചെറിയ ചെറിയ വേർഡുകളുടെ അർത്ഥങ്ങൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സ്പെഷ്യൽ വേണം, സ്പെഷ്യലായിട്ട് ഇതിൻ്റെ അർത്ഥങ്ങൾ എഴുതണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അപ്പോൾ നമുക്ക് എഴുതിയെടുക്കാം പിന്നെ. അപ്പോൾ നിങ്ങൾക്ക് അർത്ഥങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, താങ്ക് യു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.